അപ്പൊ ഇന്ന് വിച്ചപ്പിനുള്ള ഒരു പ്രാങ്ക് വീഡിയോ ആണ്. ആളിവിടെ ഇല്ല കേട്ടോ, കാരണം വെച്ചാൽ അമ്മയുടെ ഫോൺ നിർത്തി ഇവിടെ പൊട്ടി. അപ്പോൾ ആളെ നന്നാക്കാൻ വേണ്ടി പോയേക്കുവാണ്. ഞാൻ ഇന്നലെ തൊട്ട് പ്ലാൻ ചെയ്ത് വെച്ചതാണ് കേട്ടോ ഈ ഒരു വീഡിയോ. വിച്ചപ്പിണ്ട് മാത്രമല്ല സിന്ധു അമ്മയ്ക്ക് തോന്നിയിരുന്നത്, ഇവർ രണ്ടുപേരും എന്നെ ഭയങ്കര വഴക്കാം. അപ്പൊ രണ്ടിനിട്ടും ഓരോ പണി വീതം കൊടുക്കാമെന്ന് ഞാനങ്ങ് വിചാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ അമ്മയുടെ ഫോൺ വീണ് പൊട്ടിയിട്ട് വിച്ചപ്പം വെളിയിൽ പോയേക്കും. അതുകൊണ്ടാണ് കേട്ടോ ഇത്ര വീഡിയോ എടുക്കാണ്ട്. ഇപ്പോൾ സമയം ഏകദേശം 3 മണിയായിട്ടുണ്ടാവും. ഞാൻ ഇന്നലെ തൊട്ട് പ്ലാൻ ചെയ്ത് വെച്ചാണല്ലോ. ഇന്നലെ ഒരു വൈകിട്ട് തൊട്ടേ ഞാൻ ആളോട് വലിയ മിണ്ടുന്നൊന്നുമില്ല. ആൾ ഇങ്ങോട്ടേക്ക് വിളിക്കുമ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് പോവും. അപ്പോൾ കുറച്ച് എന്താ പറയുക, ഡിസ്റ്റൻസൊക്കെ കീപ്പ് ചെയ്താണ് നിന്നത്. ഇന്ന് ഞാൻ അധികം ഫുഡൊന്നും കഴിച്ചിട്ടില്ല. അപ്പം ശർദി കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ മെയിനായിട്ട് ഫുഡ് കഴിക്കാണത്. പക്ഷേ ഞാൻ അതൊക്കെ പറഞ്ഞ ആളോട് വെറുതെ ഇങ്ങനെ വഴക്കുണ്ടാക്കും. എത്രത്തോളം ഈ പ്രാങ്ക് വിജയിക്കും എന്ന് എനിക്ക് അറിയത്തില്ല. കാരണം വെച്ചാൽ എന്താ പറയുക, എനിക്ക് അത്രയ്ക്കും അറിയത്തില്ല പ്രാങ്ക് ചെയ്യാണ്ട്. സത്യം പറഞ്ഞാൽ അറിയത്തില്ല. ഇങ്ങോട്ടേക്ക് മേടിച്ച് കൂട്ടാൻ മാത്രമേ അറിയത്തുള്ളൂ, അങ്ങോട്ടേക്ക് കൊടുക്കാൻ സത്യമായിട്ട് അറിയില്ല. അപ്പോൾ ഇപ്പോൾ നമ്മുടെ റൂമിൽ വെച്ചിട്ടാണ്, നമ്മുടെ റൂമിൽ ഫോൺ വെച്ചിട്ടാണ് പ്രാങ്ക് ചെയ്യുന്നത്. അപ്പോൾ എവിടെയാണ് വെക്കേണ്ടതെന്നൊന്നും എനിക്ക് സത്യമായിട്ട് അറിയില്ല. അപ്പോൾ നമുക്ക് ജസ്റ്റ് അങ്ങോട്ടേക്കൊന്ന് പോയി നോക്കാം അല്ലേ. ഉച്ചപ്പം വരുന്നതിന് മുമ്പ് നമുക്ക് ക്യാമറ സെറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ റൂമിലോട്ട് പോവാം. കുഞ്ഞിപ്പെണ്ണും അമ്മയൊക്കെ വെളിയിൽ നിന്ന് അടിയാട്ടോ. അവളെ കുളിപ്പിക്കുന്ന തിരക്ക കണ്ടോ, അവിടെ ഉണ്ട് അവളെ കുളിപ്പിക്കുന്ന തിരക്ക. അവൾ എല്ലാവരും ചീത്ത പറയും കുളിപ്പിക്കുമ്പോൾ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ റൂം. ഇത്രയും കുഞ്ഞു റൂമാണ് നമ്മുടേത്. ഇവിടെ എവിടെയെങ്കിലും ഇട്ടവട്ടത്തിനിടയ്ക്ക് നമ്മൾ എവിടെയെങ്കിലും ഫോൺ സെറ്റാക്കണം. ഞാൻ നോക്കിയിട്ട് ഇതാണ് ബെറ്റർ എന്ന് തോന്നുന്നു. കാരണം വെച്ചാൽ വിച്ചപ്പൻ അധികം ഇവിടെ യൂസ് ചെയ്യത്തില്ല കേട്ടോ. വിച്ചപ്പൻ ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോയത് നേരെ വന്ന് മാറിയിടുന്ന ഇതിനകത്തോട്ട്. അപ്പോൾ അധികം ഇവിടെ യൂസ് ചെയ്യത്തില്ല. അപ്പോൾ ഇവിടെ ഞാൻ നോക്കിയിട്ട് എനിക്കൊരു സേഫായിട്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ട് നമുക്ക് എന്തെങ്കിലും തുണിയൊക്കെ വെച്ച് ക്യാമറ മാത്രം കാണത്തക്ക രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ വിച്ചപ്പം വരാറാകുമ്പോൾ ബാക്കി വീഡിയോസ് കാണാവേ. ക്യാമറ സെറ്റ് ചെയ്യട്ടെ. ക്യാമറയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, എല്ലാം ഓക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വിച്ചപ്പം വെളി വന്നിട്ടുണ്ട്, അവിടെ പൂന്തോല നിൽക്കുന്നുണ്ട്, അവളോട് സംസാരിച്ചു നിൽക്കണം. ഞാൻ പോയിരിക്കട്ടെ കേട്ടോ. നിറച്ച് വെള്ളം അവിടെ പിന്നെ കാര്യങ്ങള് ചെയ്യാൻ പേടിച്ചു വിചാരിച്ചിട്ട് നിന്റെ വീട്ടിലല്ലല്ലോ എന്റെ വീട്ടിലല്ല ഇരിക്കുന്നേ. ആരുടെ വീട്ടിലായാലും ഞാൻ ചൂടാണ്, ഞാൻ ചൂടായി നല്ല വിച്ചു ഞാൻ ഓർത്തിന് സംസാരിച്ചതാണ്. ഇത് നല്ല ഇതായി പോയി. ഞാൻ എന്തെങ്കിലും ചെയ്തിട്ട് വേണം കാര്യങ്ങൾ ഓരോ പറയാനായിട്ട്. നമ്മളൊന്നും പറയാ, നിങ്ങളൊക്കെ നിങ്ങളൊക്കെ പറഞ്ഞു ഞാൻ ഭയങ്കര കുറ്റ. നിങ്ങൾക്കൊക്കെ ഇവിടെ എല്ലാ തികഞ്ഞല്ലേ നിങ്ങ ഓരോ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇങ്ങനെ പറയും, നിങ്ങൾക്ക് ഇങ്ങനെ പറയും. നമ്മളൊക്കെ ഇത്രയും അധ്വാനിച്ച ഓരോ കാര്യങ്ങൾ ചെയ്യുമേ, നിങ്ങൾക്ക് ഇതല്ല ഇതിനപ്പുറം നിങ്ങൾ പറയും. ഇതൊക്കെ പറഞ്ഞില്ലെങ്കിൽ അത്ഭുതമുണ്ട്. ആ ഫോൺ ശരിയാവില്ല എന്ന് പറഞ്ഞു വന്ന വഴി തന്നെ കിടന്ന് ബഹളം കൂട്ടി അവളെ ഓരോ കാര്യങ്ങളും. ഞാൻ പറഞ്ഞല്ലോ നീ ചൂടാവുന്നതിനാ. ഞാൻ ചൂടായില്ലല്ലോ വിളിച്ചു ഞാൻ നോർമലി സംസാരിക്കുന്നു. അത് തന്നെ എനിക്കും പറയാനുള്ളൂ. ഒരാളെ വെറുതെ ഞാൻ അവിടെ നിന്ന് വന്നു. ഞാൻ അവിടെ നിന്ന് വന്നപ്പോ നീ എങ്ങനെയായിരുന്നു?
എന്താ എന്റെ ഡ്രീമിലുള്ള ഭാര്യ എന്ന് പറയുന്നത് ഇങ്ങനെ ആയിരുന്നില്ല കേട്ടോ. നിനക്ക് ഇത്രയും ദിവസം കുഴപ്പമുണ്ടായിരുന്നില്ല. എനിക്കെന്താ പ്രശ്നം? നിനക്കാണ് പ്രശ്നം. ഞാൻ അവിടുന്ന് വന്ന് ആ സാധനം ശരിയാവില്ലെന്ന് പറഞ്ഞിട്ട് നീ വർത്താനം പറഞ്ഞേ. ആ സാധനം ശരിയാവില്ലെന്ന് കൊണ്ടുവരാൻ തന്നെ ഞാൻ പറഞ്ഞു. അത് ഞാൻ പറഞ്ഞു, അത്രയല്ലേ ഞാൻ ചെയ്തുള്ളൂ. ചുമ്മാ അങ്ങോട്ടേക്ക് കിടന്ന് ഇന്നലെ തൊട്ട് ഞാൻ ശ്രദ്ധിക്കുന്നത് എല്ലാവരും എന്റെ കുതിരയിൽ തുറന്നു. ഇന്നലെ അത് ഞാൻ പറഞ്ഞു, ഇന്നലെ വൈകുന്നേരം തൊട്ട് തുടങ്ങിയത് എന്ത് ഞാൻ നിന്നോട് പറയാണ്ടാ ചെയ്തിട്ടോ? ഞാൻ അത് തന്നെ കാര്യം ആരോട് ചോദിച്ചിട്ട് എന്റെ വളം കൊണ്ട് വെച്ച് എന്നോട് ചോദിച്ചായിരുന്നു. ഇല്ലല്ലോ, എന്നോടൊരു വാക്ക് വെച്ചോണ്ട് പറയാമായിരുന്നല്ലോ ഞാൻ ചോദിക്കുന്നുള്ളൂ. അപ്പന്റെ കാര്യം ചോദിച്ചാൽ എന്റെ അമ്മ അല്ലല്ലോ ഇവിടെ വന്നിരിക്കുന്നത്, ഞാനല്ലേ വന്നിരിക്കുന്നത്. അപ്പൊ എന്റെ അടുത്തല്ലേ വരണ്ട, എന്റെ സ്വന്തമല്ലേ. അമ്മ എനിക്ക് തന്ന സാധനമല്ലേ. അപ്പൊ അത് അമ്മക്ക് പറയാനുള്ള ഒരു അവകാശം ഇല്ല. ഞാനത് നിന്റെ അമ്മനെ വിളിച്ച് കാര്യം പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറയണേക്ക് അത് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ അമ്മ പറഞ്ഞിട്ടുണ്ട് എന്നോട് പോയി പണയം വെച്ച കുഴപ്പമില്ല മോനെ, നിങ്ങൾ അത് എടുത്താൽ മതി പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞാലും ഇപ്പൊ അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറയാണ്ടിരുന്ന ആയിക്കോട്ടെ വിച്ചു, ഞാൻ സമ്മതിച്ചെന്ന് ഞാൻ പറഞ്ഞല്ലോ. എനിക്ക് എന്ത് വില എവിടെ ഉള്ളേ? ഞാൻ എന്തെങ്കിലും ഒരു കാര്യം വിച്ചു അത് കേൾക്കാം. ഇതെന്തിനാ ഇട്ട് മോഷിച്ചു? ഞാൻ അതൊരു കുത്തി കേട്ടു അവിടെയല്ലേ ഇടുന്നേ. ഇത് അധികം ഇട്ടില്ലല്ലോ, ഒരു പ്രാവശ്യം കിട്ടുള്ളൂ, ഒരു പ്രാവശ്യം കൂടി ഇട്ടൂടെ. നീ അറക്കോ, നീ അവൾ പാടണ്ട. നീ എന്തെങ്കിലും ചെയ്യണ്ടോട്ട് മറന്നു കിടക്കോ? ഞാൻ ഒന്നും ചെയ്യുന്നില്ല. നീ ഇവിടെ ബുദ്ധിമുട്ടിരിക്കട്ടെ. എനിക്ക് കാലത്തോട്ട് പോയ വിച്ചു അത് അന്വേഷിക്കുന്നുണ്ടോ? എന്തോ അയ്യായിരിക്കുന്നോ ഗർഭിണിയായ പെൺകുട്ടി എന്തോ അയ്യാണ്. ഞാൻ ഇന്നലെ അവര് ഫുഡ് കഴിച്ചിട്ടുണ്ടോ? ഉച്ചക്ക് ഫുഡ് കഴിച്ചിട്ടുണ്ടോ? എങ്ങനെ ഉണ്ടായിരുന്നു വൈകിട്ട്? വിച്ചു രാവിലെ ഇറങ്ങിയതല്ലേ ഈ വീട്ടിൽ നിന്ന്? ആണോ ആണോ? രാവിലെ കൂട്ടുകാരന്മാരോട് പോയി, 11 മണിയായപ്പോ ഒന്ന് ചോറ് കഴിച്ച് വീണ്ടും പോയി, വീണ്ടും അമ്മയുടെ ഫോൺ കൊണ്ട് പോയി. വിച്ചു അതിന്റെ ഇടയ്ക്കൊന്നും എന്റെ കാര്യം തിരക്കാണ്ട് വിച്ചു. ഞാൻ പറയട്ടെ, ഞാൻ ഇവിടെ നിന്ന് ഒറ്റയ്ക്ക് ആക്കിയിട്ടല്ലോ പോയെ. അനാഥപ്രായം പോലെ കിടക്കണ വീടല്ലല്ലോ. ഇവിടെ എല്ലാവരും ഇല്ലേ? എല്ലാവരും ഉണ്ട്, പക്ഷെ എനിക്കായിട്ടാരില്ല. ഞാൻ ഒന്നും പറയുന്നില്ല വിച്ചു, ഞാൻ ഒന്നും പറഞ്ഞു. നിങ്ങൾ ഫുൾ നെഗറ്റീവ് തിങ്സ് ആണ്. എന്തെങ്കിലും എല്ലാ സമയവും 10 രൂപ എന്റെ പേഴ്സിൽ പോലും വെക്കാൻ പറ്റത്തില്ല. അതപ്പോഴേ വിച്ചു, അതൊന്നും വിച്ചു കണക്കേ ഇല്ല ആ ഒരു കാര്യത്തിന്. വേണ്ടോ, ഞാൻ ഒന്നും പറഞ്ഞില്ല വെച്ചിട്ട്, പറഞ്ഞു നേടാൻ പറ്റത്തില്ല. ജീവിതം ഇങ്ങനെ കൊണ്ട് ഇങ്ങനെ പടുകുഴി കൊണ്ട് ഇട്ടു, അത് മാത്രം എനിക്ക് പറയത്തുള്ളൂ. ഞാൻ എന്തിട്ട് വർത്താനാ പറയണ്ടേ? സമാധാനം ഉണ്ട്. എനിക്ക് എന്തെങ്കിലും തിന്നാണ്ടേലും ഉണ്ടെന്ന് വെച്ച് തിരക്കിട്ടുണ്ടോ? നിനക്ക് എന്തിട്ട് വേണ്ട? നിനക്ക് എന്തിട്ടൊക്കെ കെട്ടിയമാര് വീട്ടിൽ കുത്തിരിക്കുന്നുള്ള പെണ്ണങ്ങളെ നോക്കി അവരും ജോലിക്കും കാര്യങ്ങൾക്കും ഒന്നും പോണ്ട. അപ്പൊ അതാ പറഞ്ഞു ഞാൻ പറഞ്ഞോളൂന്നേ. അല്ല ഞാൻ പറട്ടെ, ഇന്നലെ വൈകുന്നേരം തൊട്ട് തുടങ്ങിയതാ നിന്റെ ഈ ഒരു സ്വഭാവം. എനിക്ക് ഇന്നലെ വൈകുന്നേരം ഇത്രയും നാളെ കുഴപ്പമുണ്ടായില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഇങ്ങനെ ഇരിക്കുന്നേ. എനിക്ക് പറ്റുന്നില്ല ഈ ഒരു ജീവിതം തന്നെ മറ്റു അഡ്ജസ്റ്റ് ചെയ്യാൻ. പൊക്കോ അമ്മേനെ ഞാൻ എല്ലാം വിളിക്കാൻ വേണ്ടിയിരിക്കുന്നത് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ വിളിച്ചു ചോദിച്ചു പ്രശ്നം. ഇപ്പൊ സ്പീക്കർ ഇടാ, അമ്മ പറയുന്ന കൂടെ വിളിച്ചു കേട്ടു. ആവശ്യമില്ല, എന്തിട്ട് ആവശ്യമില്ല എന്നാ പറയുന്നേ? എനിക്ക് എന്താ അമ്മേനെ വിളിച്ചിട്ട് പറയാനുള്ള അവകാശം ഇല്ല. നീ പറയ, നീ പറ. ഹലോ അമ്മ, ഓ ചുമ്മാ ഇരിക്കോ അമ്മ, എന്നാടുക്കോ? ആണോ അമ്മ, എനിക്ക് പറ്റുന്നില്ല അമ്മ. എനിക്ക് പ്രാന്ത് വരുന്ന ഇവിടുത്തെ ചില കാര്യങ്ങളൊക്കെ അമ്മ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. എനിക്ക് പറ്റുന്നില്ല അമ്മ, ഞാൻ അങ്ങോട്ടേക്ക് വരും. ഒന്നാമത്തെ ഇവിടുത്തെ ചൂടും കാര്യങ്ങളൊന്നും പറ്റുന്നില്ല. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സമാധാനം തരുന്നില്ല അമ്മ ആരും. എല്ലാരും കൂടെ ഒറ്റപ്പെടുത്തി ഇടുക. എനിക്ക് ഒരു തോന്നലും അല്ല, എനിക്ക് പ്രഷർ സഹിക്കാൻ പറ്റുന്നില്ല അമ്മ. ഈ ഒരു അവസ്ഥയിൽ എന്നെ കൂടെ താങ്ങാൻ പോലും പറ്റുന്നില്ല. എല്ലാവരും സ്നേഹിക്കുന്നുണ്ട് അമ്മേ. അച്ഛനും അമ്മയൊന്നും കുഴപ്പമില്ല, പക്ഷെ വിച്ചു തിരിഞ്ഞു പോലും നോക്കത്തില്ല അമ്മ. ഒരു കാര്യം തലകറങ്ങി ഇടാൻ പോലും അത് വിച്ചുനറിയണ്ട. ഒന്ന് വയ്യാണ്ട് വന്ന ആവശ്യത്തിൽ കൊണ്ട് ഒരു കാര്യം വിച്ചു ചെയ്തു തരത്തില്ല.
എന്റെ അമ്മ ഇവിടെ എന്തൊക്കെ കുറവുണ്ടായിട്ടാ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഒരു അക്ഷരം വന്നിട്ടില്ല. ഞാൻ ഈ പുറത്ത് പോയിട്ടുണ്ട്. എനിക്കറിയാം ആരും എന്നെ ഇതൊന്നും പറയണ്ട. എനിക്ക് ഒരു സഹായം വേണ്ട. അമ്മയ്ക്ക് പറ്റുന്ന എന്നെ വന്ന് കൊണ്ടുവരും. അമ്മേ ഒരു ആവശ്യമില്ലാത്ത കാര്യമില്ലമ്മേ. ഒരു കാര്യത്തിന് പോലും വിച്ചുവിനോട് ഉത്തരവാദിത്വം ഇല്ല. ഒരു ജോലിക്ക് പോട്ടെ, ഒരു കാര്യം വിച്ചുവിനില്ല. കൊറേ കളിക്കണം. കോവിഡ് കാര്യങ്ങളായിട്ട് വിച്ചു എന്നും കളിക്കാൻ പോകും. ഞങ്ങൾ രണ്ട് പെൺപിള്ളേരുടെ ഗർഭിണിമാരായിട്ടുണ്ട്. ഒരു കുഞ്ഞുണ്ടെന്നൊക്കെ അറിയത്തില്ലേ. ഒരു കാര്യം നോക്കത്തില്ലമ്മേ. അമ്മയ്ക്ക് എനിക്ക് അമ്മയോട് ഇത്ര പറയണ്ടുള്ളൂ. എന്ന് പറ്റുന്നുണ്ടെങ്കിൽ എന്നെ വന്ന് കൊണ്ടുപോകാം. അതല്ലെങ്കിൽ ഞാൻ ഒരിടത്തും പോയി അമ്മ വായ വന്നോടെ കൊണ്ടപ്പോ നീ എന്റെ ഫോൺ നീ എന്റെ ഫോൺ എടുത്തു പോയി. ഞാൻ ആവശ്യമില്ലാത്ത കാര്യം ചെയ്യാൻ ശ്രമിക്കണം. എന്തെങ്കിലും അങ്ങോട്ട് പറയുമ്പോഴേക്കും കോപ്പ് കാണുന്നു. മനുഷ്യൻ വയ്യാണ്ടായി മതിയായി കോപ്പ്. ഞാൻ അമ്മേനെ വീട്ടിൽ വിളിച്ച് പറയണേ. പാവിച്ചപ്പ പൊട്ടി കേട്ടോ. അമ്മേരത്ത് വിളിച്ച് പറയിച്ച് അമ്മയ്ക്ക് വിഷമായി. വിളിച്ചപ്പോ വിഷമാതിരി പണി തരാം. നീ ഇത്ര കണ്ണെ സൂക്ഷിച്ചെങ്കിൽ ഇല്ല ഇമാതിരി പണി തരുന്നു. ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാൻ ആരാ നമുക്ക് വിചാരിക്കും. അതെന്താ ഞാൻ മെയിനായിട്ട് പണി കൊടുത്തത്. മുതലേ ഞാൻ ഇങ്ങനെ ശ്രദ്ധിച്ചിരുന്നു. പക്ഷെ ഞാൻ എന്തെങ്കിലും ബുദ്ധിമുട്ട് കാര്യങ്ങൾ ഉണ്ടാവുന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. നീ ഇങ്ങനത്തെ ഒരു പണിക്ക് വേണ്ടിട്ടായിരുന്നു എവിടെയെങ്കിലും നീ ഒരു സൂചന തന്നിരുന്നു. ഞാനത് എനിക്ക് സത്യമായിട്ടും പേടിയുണ്ടായിരുന്നു. സക്സസ് ആവുമെന്നുള്ള പേടിയുണ്ടായിരുന്നു. എന്തായാലും ഞാൻ ഹാപ്പി ആയി. വിച്ചപ്പിന് അത്യാവശ്യം പേടിച്ചു കേട്ടോ. സിന്ധു അമ്മ അതിന്റെ അപ്പുറം പേടിച്ചു. സ്പീക്കർ ഫോൺ ചെയ്യണട്ടാ. അമ്മക്ക് എന്താ പറയുന്നത് നോക്കാളെ. ഇവള് പ്രാങ്ക് ചെയ്യാൻ വേണ്ടി എടുത്ത വീഡിയോ ആണ് അമ്മേ. ഇതേ ക്യാമറ ഇത്രയും നല്ല മോനെ വേറെ എവിടെ കിട്ടുന്നു പറഞ്ഞു കൊടുക്കമ്മേ. അമ്മസ്കി മതി ഇത് കേട്ടാ ഞങ്ങൾ അവ ഡിവോഴ്സ് ആവും. മനസ്സിലായി. എട്ടിൽ പിടിക്ക് എട്ടി പിടിച്ചോണ്ടി പാട് എന്റെ പൊന്നമ്മേ. പേടിച്ചോ അമ്മ പേടിച്ചോ. അമ്മയുടെ മോൾ അങ്ങനെ പറയുന്നെന്ന് വിചാരിച്ചോ. ഇന്നേ പറയില്ലാത്ത എക്സ്പ്രഷൻസ് കണ്ടിട്ടില്ല. അപ്പൊ എനിക്ക് പ്രാങ്ക് ചെയ്യണ്ടൊക്കെ അറിയാലേ. അപ്പൊ എന്റെ ആഗ്രഹം സബലായിട്ടാ. അമ്മയ്ക്കിട്ട് മണി കൊടുത്ത് വെച്ചിട്ടുണ്ട്. വെച്ചിട്ട് ഞങ്ങളുടെ വിഷമായി മോൻ കണ്ടാലും ചുമന്ന് തൊടുത്തു വന്നിട്ടോ. അമ്മയും അച്ഛനൊക്കെ വെളിയിൽ പൂഞ്ചോലനെ കുളിക്കുന്ന അതാ ഇത്ര ധൈര്യത്തിൽ ഞാൻ സംസാരിച്ചു ഇത്ര സൗണ്ടില്. പിന്നെ ഈ ഈ വീടേക്കത്ത് പറഞ്ഞേക്കുന്ന ഒക്കെ കള്ളങ്ങളാട്ടോ. ആരും എന്താ
നമ്മള് ചുമ്മാ ഒരു ഇതായിട്ട് എന്റെ കൈ കഴിച്ചിട്ട് അമ്മേ ചുമ്മാ ഒരു ഇതായിട്ട് പറഞ്ഞേക്കുന്ന കേട്ടോ. അല്ലാണ്ട് ആരും ഇതൊക്കെ ഒറിജിനൽ ഒന്നും വിചാരിച്ചിട്ടില്ല. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, എനിക്കൊരു കുഴപ്പമില്ല. ഇവിടെ അമ്മയച്ഛനൊക്കെ ആയാലും അത്രയ്ക്കും എന്റെ സ്വന്തം അമ്മ അച്ഛനും മോളൊക്കെ തന്നെയാണ്. എനിക്ക് യാതൊരു വിഷമങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. പിന്നെ ഇപ്പം വിചാരിച്ച ഞാൻ എന്തെങ്കിലും എടുത്തി അടിങ്ങനൊക്കെ പറഞ്ഞു. ഞാൻ എന്റെ കൈ അയച്ചു ഉച്ചപ്പൊന്ന് പിടിച്ചേ ബാ. ഞാൻ ഇനി കുറച്ചു നേരം ഒന്ന് സമാധാനത്തോടെ ഒന്ന് സംസാരിക്കണേ. എന്തായാലും പ്രാങ്കാങ്ങളുടെ കുഞ്ഞിപ്പെങ്ങള് പ്രാങ്കി പൊളിച്ചിട്ടുണ്ട്. കുഞ്ഞാനി ഇത് കാണുമെന്ന് എനിക്കറിയാം. കുഞ്ഞി എങ്ങനെ ഉണ്ട്? നന്നായിട്ടില്ലേ? പിന്നുള്ളത് ഞങ്ങൾ ഒരുമിച്ച് തരാം. വിയർ ഫാമിലിയില് വരുമ്പോ ഞങ്ങൾ ഒരുമിച്ച് നിനക്കുള്ള വരും. എനിക്കിടെ കുറെ കിട്ടിയോ? ഞാൻ വാങ്ങി കൂട്ടിട്ടോ. വയ്യാത്തോണ്ടാണ് നിൽക്കാൻ തരാ. എന്തായാലും വിച്ചു ശരിക്കും ചമ്മിച്ചു. ഉള്ളി മുഖത്തൊക്കെ ഉണ്ട്. ഞാൻ പിടിച്ചു നിന്നു. എന്നിട്ട് ചമ്മി അത് വിച്ചിന്റെ മുഖം വിച്ച് എന്നെ നോക്കിയതാണ്. നിങ്ങൾക്ക് അധികം ഫേസ് കിട്ടിണ്ടാവില്ല. ശരിക്കും വിഷമം വന്ന് കണ്ണൊക്കെ ഇങ്ങനെ നിന്നു. പിന്നെ എനിക്ക് കരയാണ്ടെന്ന് വരുന്നുണ്ട്. ഈ കയ്യിൽ ഞാൻ വിക്സ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്നിട്ട് ആ വിശ്വസിനിട്ട് പ്രാങ്ക് കൊടുത്തു. അമ്മയും അച്ഛനൊക്കെ ഇപ്പൊ റൂമിന് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. കൊച്ചിന്റെ ഞാന് ചുമ്മാ പറഞ്ഞാട്ടോ. എനിക്കിവിടെ അങ്ങനെയാണെങ്കിൽ ചുമ്മാ പറഞ്ഞിരിക്കുന്നത് ഒന്നും ഇല്ലാട്ടോ. ഭയങ്കര ഹാപ്പിയാണ് ഇവിടുത്തെ എന്റെ അമ്മയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. സിന്ധു അമ്മയുടെ അപ്പുറം സ്നേഹം കയറിയ കാര്യങ്ങളൊക്കെയാണ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അയ്യോ അത് പറയാണ്ടിരിക്കാൻ വയ്യാട്ടോ. അത്രയ്ക്കും കയറി ഇന്ന് തന്നെയാണ് ഞാൻ ഛർദ്ദിക്കാണ്ട് പോയത്. വിച്ച് വരെ ഇവിടെ ഫോണിൽ തോണ്ടിക്കൊണ്ട് കിടക്കും കേട്ടോ രാവിലെ. എന്തായാലും അങ്ങനെയാണ് കേട്ടോ. എനിക്ക് എന്റെ സ്വന്തം അച്ഛനും അമ്മേനെ മോൾക്ക് അന്നുള്ള അച്ഛനും അമ്മേനെ കിട്ടിയേക്കുന്ന ചേച്ചി ആയാലും എല്ലാ ഹെൽപ്പും എല്ലാം ഭയങ്കര എൻജോയ് ഫാമിലിയാണ്. അപ്പൊ തന്നെ ഞാൻ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് വിച്ചു വിചാരിച്ചാണെങ്കിൽ എന്തിട്ട് കൊണ്ട് വട്ടായെന്ന് വിച്ചു മനസ്സിലായാലും വിചാരിച്ചിട്ടുണ്ടാവും. ഒന്ന് വെളിയിൽ വന്നില്ല, അതൊക്കെ വെളി വരുന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ വെളിയിൽ വന്നില്ല. പിന്നെ വേറെ എന്തിട്ടാ? ഇങ്ങനെ അഭിനയിച്ച് കൊളാകുന്നു. ഇന്നലെ വൈകുന്നേരത്തിൽ തുടങ്ങുന്ന ആള്. സക്സസ്ഫുൾ ആക്കാൻ വേണ്ടി ഞാൻ ഇന്നലെ തൊട്ട് കിടന്ന് കഷ്ടപ്പെടുക. വിച്ചു ഇങ്ങോട്ടേക്ക് വിളിക്കുമ്പോ ഞാൻ അങ്ങോട്ടേക്ക് തിരിഞ്ഞോളും. പറയുന്ന കാര്യങ്ങളൊന്നും കേൾക്കില്ല. തലതിരിച്ച് അമ്മ സിന്ധു അമ്മ എല്ലാം പറഞ്ഞു പെമ്പിള്ളേർ കാലു മേ കാലു കയറ്റി വെച്ചിരിക്കില്ല. അങ്ങനെ ഞങ്ങൾ വെക്കാറില്ല. പക്ഷെ ഞാൻ വിച്ചിന്റെ അടുത്ത് എന്റെ പോസ് കാണിക്കാൻ അങ്ങനെയൊക്കെ വെച്ചോണ്ടിരുന്ന ഫോണിനകത്തൊക്കെ എപ്പോഴും തോണ്ടി വിച്ചിന്റെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കത്തില്ല. ഇന്നലെ വൈകിട്ട് അതായത് ഒരു 7 മണിയൊക്കെ ഉണ്ടാവും ആ വിച്ചു കളിക്കാൻ പോയിട്ട് വന്ന ആ ടൈം തൊട്ട് ഈ ടൈം വരെ ഞാൻ വിച്ചുവിനും സ്വീരെന്ന് സമയം കൊടുത്തിട്ടില്ല. അടിയെന്ന് വെച്ചാൽ ഇതൊന്നും ആയിരുന്നില്ല. ചുമ്മാ ചൊന്തിക്കൊണ്ട് ചെല്ലും. പക്ഷെ വിച്ചുവിനോട് ഒന്നും ഇതുവരെ ഇത്രയും നേരം വിച്ചുവിനോട് ഒന്നും പറഞ്ഞിട്ടുണ്ടായില്ല കേട്ടോ. ഇപ്പൊ അത്രയ്ക്കും ദേഷ്യം വന്നിട്ടാണ് അത്രയും പൊട്ടിത്തെറിച്ചത്. കാരണം വെച്ചാൽ ഇന്നലെ വൈകിട്ട് തൊട്ട് ഞാൻ കൊടുക്കുന്ന പ്രഷറാണ്. കിടക്കാൻ വന്നപ്പോഴാണെങ്കിലും ഞാൻ ദേഷ്യപ്പെട്ട് നിരത്തിറങ്ങി കിടന്നു. അങ്ങനെയൊക്കെ ആകെ ഒരു ഇതായിരുന്നല്ലോ വിച്ചുപ്പ. അത് ഞാൻ ഈ ഒരു പ്രാങ്കിന് വേണ്ടിട്ടുള്ള ഒരു ഇത് കേട്ടിക്കൊണ്ട് വന്നാണ്. ആ ഒരു ദേഷ്യമൊക്കെ ഉള്ളപ്പോ എന്നോട് അവസാനം വരും പൊട്ടിത്തെറിക്കണല്ലോ. വിച്ചപ്പന്റെ സ്വഭാവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെയിൻ ആയിട്ട് ദേഷ്യപ്പെട്ടില്ല, പൊട്ടിത്തെറിക്കില്ല. അപ്പൊ എങ്ങനെയെങ്കിലുമൊക്കെ ദേഷ്യം മനസ്സിങ്ങനെ തള്ളി കയറ്റാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്ത് ഇത്രയൊക്കെ കുറ്റങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അപ്പോ എന്തായാലും നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ ഇടിച്ച് പൊട്ടിക്കുക. അപ്പൊ പുതിയൊരു വീഡിയോ ഇട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.